ഐ ടി സി ഓഹരി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിസംബർ മാസം ഏകദേശം എല്ലാ സ്റ്റോ ഓഹരികളും ഭൂരിഭാഗം ഓഹരികളും 52 ആഴ്ചയുടെ ഏറ്റവും ഹയസ്റ്റ് ലെവൽ ട്രേഡ് ചെയ്യുമ്പോൾ നിഫ്റ്റി ആവട്ടെ 24 ലെവൽ ക്ലോക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് വെറും ഈ ഒരു 5-6 മാസത്തെ ഒരു ട്രെൻഡ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഐ ടി സി ഓഹരിയിൽ വെറും 5-6% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 1910 ഫൗണ്ട് ചെയ്ത കമ്പനി ഇതുവരെ ആയിട്ടും ഇൻവെസ്റ്റേഴ്സിന് നല്ല ഒരു റിട്ടേൺ നൽകാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഐ ടി സി ഹോൾഡേഴ്സ് നിലനിൽക്കെ നല്ലൊരു ശുഭവാർത്തയായിട്ടാണ് ഐ ടി സി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഐ ടി സിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ ഹോട്ടൽ സെഗ്മെന്റിന്റെ ആ ഒരു ബിസിനസ് മോഡൽ തന്നെ മാനേജ്മെന്റ് ചേഞ്ച് ചെയ്യുകയും ഇനി അവർക്ക് മുന്നോട്ട് നല്ല ഒരു ഇൻവെസ്റ്റേഴ്സ്ക്ക് ഇനി ലോങ് ടേം ഹോൾഡ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സ് നല്ല ഒരു റിട്ടേൺ നൽകാൻ സാധിക്കുമെന്നും അനലിസ്റ്റുമാർ ബ്രോക്കറേജസ് രേഖപ്പെടുത്തുന്നു. നമുക്ക് ആ സ്റ്റോറി ഒന്ന് നമുക്ക് നോക്കാം. എത്രമാണ് ഐ ടി സിയുടെ ഹോട്ടൽ മേഖല ഇനി മാറാൻ പോകുന്നത്, ഇനി ഇൻവെസ്റ്റേഴ്സ് അപ്രിസിയേഷൻ എങ്ങനെയാണ് നൽകാൻ പോകുന്നത്, എത്രമായിരിക്കും ഷെയർ പ്രൈസ്, ഇവിടെ നിന്ന് ഒരു ടേൺ അറൌണ്ട് സ്റ്റോറി നമുക്ക് തന്നെ കാണാം. അപ്പോൾ നമുക്ക് അതിനുശേഷം നമുക്ക് മാനേജ്മെന്റ് കമന്റേറ്ററിയും എന്താണ് ഇപ്പോൾ വരുന്ന ഐ ടി സിയിൽ വരുന്ന ബിസിനസ് ഡെവലപ്മെന്റ്, അതെ ബിസിനസ് ഡെവലപ്മെന്റ് ഐ ടി സിയിൽ വന്നിരിക്കുന്നു, കുറെ മാറ്റങ്ങളാണ് ഐ ടി സി ആ ഒരു ഓരിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റ് ബ്രോക്കറേജ് ഫേമിലും ആവട്ടെ കുറെ അത്യധികം ബ്രോക്കറേജ് ഫേമാണ് ഇന്ന് ബൈ റേറ്റിംഗ് തരാൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം നോക്കാം. അതിനേക്കാളും മുമ്പ് ഐ ടി സി കമ്പനി ഒരു FMCG മേഖല FMCG സെക്ടറിൽപ്പെട്ട ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ FMCG സെക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തവണത്തെ രണ്ടാം പാദഫലം സെക്കൻഡ് ക്വാർട്ടറിലെ ആ ഒരു കമ്പാരിസൺ നമ്മൾ ചെയ്യുകയാണെങ്കിൽ 12% വളർച്ചയാണ് FMCG മേഖല കാഴ്ചവെച്ചപ്പോൾ. ഇയർ ഓൺ ഇയർ നമ്മൾ ബേസിസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 10% നമുക്ക് വളർച്ച നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യധികം ഗ്രോത്ത് രേഖപ്പെടുത്തുന്ന ഒരു ഒരു സെഗ്മെൻറ്റ് തന്നെയാണ്, സെക്ടർ തന്നെയാണ് FMCG മേഖല. ഇനി നമുക്ക് ഐ ടി സിയിൽ വരുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂ പുതിയതായിട്ട് വരുന്ന ഡെവലപ്മെൻറ്റ്സ് നിങ്ങൾ സംസാരിക്കാം. അതെ, പ്രീമിയം പ്രൊഡക്ട്സുകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു കമ്പനിയായി മാറി ഐ ടി സി. ഐ ടി സി 26% ഒരു 2 വർഷം മുന്നേ നമുക്ക് വെറും പ്രൊഡക്റ്റുകൾ നമുക്ക് ആ ഒരു ഗ്രോത്ത് റേറ്റിൽ പ്രീമിയം പ്രൊഡക്റ്റുകളിൽ 26% നമുക്ക് വർധനവ് ഉണ്ടായിരുന്നുള്ളൂ. പ്രീമിയം പ്രൊഡക്റ്റ് തന്നെ അധികം പ്രോഫിറ്റ് നൽകുന്ന പ്രൊഡക്റ്റുകൾ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഐ ടി സി 37% പേഴ്സണൽ കെയർ പോർട്ട്ഫോളിയോയിൽ നൽകുന്നത്. അപ്പോൾ നല്ലൊരു വളർച്ച തന്നെയാണ് നമുക്ക് പ്രീമിയം സെഗ്മെൻറ്റിൽ ഐ ടി സിയുടെ കാഴ്ചവെക്കുമ്പോൾ. പുതിയ ഗ്രോത്ത് മേഖലകൾ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കമ്പനിയും കൂടിയായി മാറി ഐ ടി സി. നമുക്ക് പുതിയ ഗ്രോത്ത് മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് മേഖല, ഹെൽത്ത് മേഖലകളും വെൽനെസ് മേഖലകളും കീഴ്പ്പെടുത്താൻ ഒരു ഉദ്ദേശത്തോടെ ഐ ടി സി ഇതാ പുറത്തിറങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇത്തരം ഒരു വാർത്തകൾ നല്ലൊരു ശുഭ വാർത്തകൾ തന്നെയാണ് ഐ ടി സി ഷെയർ ഹോൾഡേഴ്സിന്. അപ്പോൾ നമുക്ക് ഇത്തരം ഒരു കാരണങ്ങൾ കൂടി വെള്ളിയിരുത്താം. നമ്മൾക്ക് ഈ 30,000 crore ഐ ടി സി ഇവിടുത്തെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഓരോ വർഷവും. അപ്പോൾ ഐ ടി സി പറയുന്ന ഒരു പുതിയ റൂള്, പുതിയ ഒരു നിയമ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതൽ 35-40% ഇനി ഐ ടി സി 30,000 crore 35-40% ഇനി FMCG മേഖലയിലോട്ട് മാറ്റി വെക്കുന്ന നല്ലൊരു വാർത്ത തന്നെയാണ്. നമുക്കറിയാം സിഗരറ്റ് ബിസിനസ്സുമാവട്ടെ, FMCG മേഖലയുമാവട്ടെ, ഹോട്ടൽ ബിസിനസ്സുമാവട്ടെ, അങ്ങനെ പല മേഖലകൾ കവർ ചെയ്തിരിക്കുന്ന ഒരു കോൺഗ്ലോമറേറ്റ് കമ്പനി തന്നെയാണ് ഐ സി ടി. അപ്പോൾ ക്ഷമിക്കണം, ഐ ടി സി. അപ്പോൾ അത്തരം ഒരു കമ്പനി ഇനി വലിയൊരു ഫണ്ട് തന്നെയാണ് മാറ്റി വയ്ക്കാൻ പോകുന്നത്. FMCG നല്ലൊരു ശുഭവാർത്ത തന്നെയാണ്. അത് നമ്മൾ ഇൻഡസ്ട്രി അവലോകനം നമ്മൾ നടത്തിയിരുന്നു. ഇൻഡസ്ട്രി നല്ലൊരു ഗ്രോത്ത് രേഖപ്പെടുത്തുന്ന ഒരു കമ്പനി, നല്ലൊരു സെക്ടറിൽ തന്നെയാണ് ഐ ടി സി കമ്പനി പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ജെഫ്രീസിൻ്റെ റിപ്പോർട്ട് ഇൻഡെപ്ത് ആയിട്ടൊന്ന് വായിക്കാം. എത്രമാണ് ജെഫ്രീസ് രേഖപ്പെടുത്തുന്നത്. ജെഫ്രീസ് ഒരു ബൈ റേറ്റിംഗാണ് നൽകിയിരിക്കുന്നത്. അന്യ ബ്രോക്കേഴ്സും ബൈ റേറ്റിംഗ്സ് നൽകിയിരിക്കുമ്പോൾ ജെഫ്രീസ് കുറച്ച് ആഴത്തിലോട്ടാണ് അവരുടെ റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 520 നിന്നും 530 അവരുടെ പ്രൈസ് ടാർഗറ്റ് അവർ അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരം ഒരു കറണ്ട് ലെവലിൽ നിന്നും 19% വളർച്ചയാണ് ഐ ടി സി ഇത്തരം ഒരു ടാർഗറ്റ് പ്രൈസ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നാലുള്ള കാരണം? മാർക്കറ്റ് ഹൈസിലോട്ട് എത്തിരിക്കുമ്പോൾ ഒരു ഫിയർ സെൻറ്റിമെൻറ്റ്സ് ഉള്ളപ്പോൾ എന്താണ് ഇവിടുത്തെ കാരണം ഇത്തരം ഒരു ബൈ റേറ്റിംഗിനുള്ള കാരണം? നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു വർഷത്തിലെ നമുക്ക് കാലോളം നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു ഷെയർ പ്രൈസിൽ വർധനവ് കാണാൻ സാധിക്കാത്ത ഒരു കമ്പനി തന്നെയാണ് ഐ ടി സി. ഇപ്പോഴും ഒരു 500 ലെവലിലാണ്, 1910 ഫൗണ്ട് ചെയ്ത കമ്പനി ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൻ്റെ ബാക്കിൽ ചെയ്യുന്ന ഫിനാൻഷ്യൽസ് കൂടി നോക്കേണ്ടതുണ്ട്. ഇപ്പോഴും നമ്മൾ 5% താഴെയാണ് റവന്യൂ ആവട്ടെ എബിഡ്യ ആവട്ടെ ഈ ഹോട്ടൽ മേഖലയിൽ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഐ ടി സി മാനേജ്മെൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു ഹോട്ടൽ ബിസിനസ്സിൻ്റെ ഒരു സ്ട്രക്ചർ തന്നെ മാറ്റുന്നുള്ള നല്ലൊരു വാർത്ത തന്നെയാണ് ലോങ് ടേം ഹോൾഡേഴ്സിനോട് ലഭിക്കുന്നത്. ഇത്തരം ഒരു 20% മാത്രമായിരുന്നു ഇവിടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ മാറ്റി വെച്ചിരുന്നത്. ഇനി അത് 35-40% ഈ FMCG വേണ്ടി മാത്രമായിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് നമ്മൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ എല്ലാ വർഷങ്ങളിലും ഏകദേശം ഒരു സിംഗിൾ ഡിജിറ്റ് റിട്ടേൺ മാത്രമേ ഈ ഐ ടി സി ഓരി നൽകിയിട്ടുള്ളൂ മാനേജ്മെൻറ്റിന്. അതായത് നമ്മളൊരു 100 രൂപ ഇടുകയാണെങ്കിൽ വെറും ഒരു 1-9 ഒരു ശതമാനം ഒരു റിട്ടേൺ മാത്രമേ ഇത്തരം ഒരു ഓണേഴ്സുമായിട്ട് ഇൻവെസ്റ്റേഴ്സുമായിട്ട് നൽകിയിട്ടുള്ളൂ. പക്ഷേ ഇനി അത് കൂടാൻ പോകുന്നു, റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് കൂടാൻ പോകുന്നുള്ള ഒരു നല്ലൊരു വാർത്ത തന്നെയാണ് ഇവിടെ ഐ ടി സി മാനേജ്മെൻറ്റ് രേഖപ്പെടുത്തുന്നത്.
രേഖപ്പെടുത്തിയിരിക്കുന്നത്, ജെഫ്രീസ് റിപ്പോർട്ടും രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ ടേൺ അറൌണ്ട് സ്റ്റോറി എന്ന് പറയുമ്പോൾ എത്രമാണ് ഇവരെ ഹോട്ടൽ മേഖല ചേഞ്ച് ചെയ്യാൻ പോകുന്നത് നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ ഭൂരിഭാഗം റൂംസും ആവട്ടെ ഹോട്ടൽ മേഖലയും ആവട്ടെ അസെറ്റ് ലൈറ്റ് സ്ട്രാറ്റജിയിലോട്ട് മാറ്റുകയാണ്. അതായത് കുറവ് ക്യാപിറ്റൽ കൂടുതൽ എഫിഷ്യൻസി നൽകുന്ന ഒരു കാര്യം തന്നെയാണ് അസെറ്റ് ലൈറ്റ് സ്ട്രാറ്റജി. ഇവിടെ ഭൂരിഭാഗം റൂമും ഇൻവെന്ററിയും ആവട്ടെ മാനേജ്മെന്റ് കോൺട്രാക്ട് മൂലം തന്നെയായിരിക്കും, അന്യ റൂമുകളും ആവട്ടെ സ്വന്തമായിട്ടുള്ള റൂമുകൾ തന്നെ ആയിരിക്കും എന്നുള്ള രേഖപ്പെടുത്തി. അതിനാൽ തന്നെ നല്ലോണം നമുക്ക് ചെലവ് ചുരുക്കി പ്രോഫിറ്റ് കൂട്ടാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ITC ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മാനേജ്മെന്റ് കമന്റേറ്ററി നോക്കാം. ITC ഹോട്ടലിലെ CEO ആയ അനൽ ചഡ്ഡ പറയുന്നത്, നമുക്ക് ഇത്ര മാത്രം ഒരു മാറ്റങ്ങൾ പോരാ, ഇനി 2 വർഷത്തിൽ 20 കൂടുതൽ ഹോട്ടൽ ഇനി വരുമെന്നുള്ള ഒരു നല്ലൊരു ശുഭവാർത്ത തന്നെയാണ് ITC ഹോട്ടലിന്റെ CEO രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പോരാതെ ഇനി നമുക്ക് ജോഗ്രഫിക്കൽ ലൊക്കേഷൻസ് കൂടി കൂട്ടുകയാണ്, മിഡിൽ ഈസ്റ്റ് മാർക്കറ്റിലും നമുക്ക് ഇനി എൻ്റർ ചെയ്യുന്നുള്ളൊരു ശുഭവാർത്ത തന്നെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം വാർത്തകൾക്ക് ശേഷം നമുക്ക് വേറൊരു ശുഭവാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും കൂടി സഹായം തേടി കണ്ടെത്തി ITC അതിനുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഡിജി ആർക്ക് എന്ന് പറഞ്ഞ ആ ഒരു AI അതായത് ആപ്പ് മൂലം ഇനിയും അവർക്ക് സപ്ലൈ ചെയിനിലും ഇനിയും അവർക്ക് ഗ്രോത്ത് പ്രോസ്പെക്ടസിനും വളരെയധികം സഹായിക്കുമെന്നും ITC രേഖപ്പെടുത്തുകയുണ്ടായിരുന്നു. ജെഫ്രീസ് റിപ്പോർട്ടുകൾക്ക് ശേഷം നമുക്ക് കോട്ടക്കിൻ്റെ വ്യൂസും കൂടി നോക്കാം. കോട്ടക് പറയുന്നത് ഏറ്റവും FMCG സെക്ടറിലെ ഏറ്റവും ടോപ്പ് ചോയ്സ് ആയി മാറിയിരിക്കുന്നു ഈ ഇത്തരം ഒരു ഓഹരി. നമുക്ക് റിട്ടേൺ അപ്രിസിയേഷൻ പോകട്ടെ, നമുക്ക് ഈ ഡിവിഡൻഡ് ഡീലിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ 3-4% ഇത്തരം ഒരു ITC ഓഹരിക്ക് ഇതുവരെയായിട്ട് നമുക്ക് നൽകാൻ കൺസിസ്റ്റൻ്റ് നമുക്ക് നൽകാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിവിഡൻഡിന് ഉപരിയായിട്ട് ഇനി ക്യാപിറ്റൽ അപ്രിസിയേഷൻ അതായത് ഷെയർ പ്രൈസ് വർധനവ് ഉണ്ടാകുമെന്നും കോട്ടക് ഇക്വിറ്റീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത്തരം ഓഹരിക്ക് ഇനിയും അപ് ട്രെൻഡ് നൽകുകയും ഒരു ബൈ റേറ്റിംഗ് ആണ് കോട്ടക്ക് നൽകിയിരിക്കുന്നത്. ഇനി ഫർദർ ടാർഗറ്റായിട്ട് 535 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫിനാൻഷ്യൽ ട്രെൻഡ് കൂടി നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു പ്രോഫിറ്റിനായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ 2nd ഫലത്തിൽ 10.32% ഒരു പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.